Alvin, what are you up to? വീശി കഴിഞ്ഞോ? അല്ല വീശി അവിടെ പുക, അവിടെ പുക കൂടുന്നുണ്ട്. ചിലപ്പോ ടി വി അടിക്കും, അങ്ങനെ അടിക്കും. അതന്നെ ഓക്കെ, ഇപ്പൊ ശരിയായി. ഈ ഒരു പപ്പടം ചൂടാൻ വേണ്ടിയാണ് ഈ കണ്ട മനുഷ്യൻ ഈ കണ്ട കോലാഹലം മൊത്തം ഉണ്ടാക്കിയ. കാശിന്റെ പരിമിതി കാരണം ഒരു പപ്പടം കരിഞ്ഞു പോയി. സന്തോഷം. ആൽവിൻ, what do you want to say? റബ്ബർ ബാൻഡ് ഉണ്ടോ? നല്ല വ്യത്യസ്തമായ ബർത്ത്ഡേ. മുത്തമ്മയ്ക്ക് എന്താ പറയാനുള്ള? എനിക്കിപ്പോ ഭയങ്കര കൈവേദന, മസിൽ എന്തായാലും കൂടുന്നുണ്ട്. കുഴപ്പമില്ല, ആം വർക്കൗട്ട് ആയിരുന്നു.